ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് അതേപോലെ തന്നെ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ചേരുവകൾ വെച്ചിട്ടാണ് നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ 1 കപ്പ് ആട്ടപ്പൊടി, അതായത് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ സെൽഫ് റൈസിങ് ഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മൈദയും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു പഴം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പഴത്തിന് പകരമായിട്ട് നാട്ടിലൊക്കെ ആണെങ്കിൽ കദളിപ്പഴമാണെങ്കിൽ ഒരു 2 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഒരുപാട് ടൈറ്റായി പോവരുതേ മാവ്. നമ്മുടെ പഴംപൊരിയുടെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഒരുപാട് ടൈറ്റായി കഴിഞ്ഞാൽ ഇത് വറുത്തെടുക്കുന്ന സമയത്ത് ശരിക്കും അങ്ങോട്ട് വെന്ത് കിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ആയാലും കുഴപ്പമില്ല. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ഏലക്കാപ്പൊടിയും 1.5 ടേബിൾ സ്പൂണോളം അളവിൽ എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ബ്രെഡ് വേണം. ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അരികൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അരികു ഭാഗം കളയുമ്പോഴായിരിക്കും നമുക്കിത് കഴിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യുക. ഇനി ഇതേപോലെ നീളത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ പീസ് ബ്രെഡ് സ്ലൈസും ഇതേപോലെ മാവിലിട്ടിട്ട് നന്നായിട്ട് എല്ലായിടത്തും കോട്ട് ചെയ്തിട്ട് നമുക്കിത് ചൂടായ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വശവും നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഗോതമ്പ് പൊടിയൊന്നും പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അത്യാവശ്യം മുങ്ങി കിടക്കാൻ പാകത്തിലുള്ള ഓയിൽ ഉണ്ടാവണം കേട്ടോ. 2 വശവും നന്നായിട്ട് ഇതേപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് ഓയിലിൽ നിന്നും കോരി മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഈ ഒരു ചേരുവകൾ വെച്ചിട്ട് ആർക്കും എപ്പോഴും ചെയ്ത് നോക്കാനും കഴിയുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. താങ്ക്